പ്രിയമുള്ളവരെ ഏവർക്കും സ്കൂളിംഗ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBS BSc നഴ്സിംഗ് മറ്റ് പാരാമെഡിക്കൽ അഡ്മിഷന് വേണ്ടിയുള്ള ഇൻഡെക്സ് മാർക്ക് പ്രൊവിഷണൽ ഇൻഡെക്സ് മാർക്ക് പ്രസിദ്ധീകരിച്ചു. നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിൽ എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും പരാതി ഉണ്ട് എങ്കിൽ ഈ കാണുന്ന മെയിൽ ഐ ഡിയിലേക്ക് 18/7/2023 വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ഡീറ്റെയിൽസുകൾ സെൻഡ് ചെയ്ത് നൽകേണ്ടതാണ്. അങ്ങനെ ലഭിക്കുന്ന പരാതികൾ പരിഗണിച്ച ശേഷം പിന്നീട് ഫൈനൽ ഇൻഡെക്സ് മാർക്ക് പ്രസിദ്ധീകരിക്കപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്കുള്ള ഇൻഡെക്സ് മാർക്ക് അറിയാൻ വേണ്ടി വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും രജിസ്റ്റർ നമ്പറും പാസ്വേഡും വെരിഫിക്കേഷൻ കോഡും കൃത്യമായിട്ട് നൽകി ലോഗിൻ എന്ന ഐക്കണിൽ പ്രസ് ചെയ്യുക. പിന്നീട് എത്തുന്ന ഈ ഒരു പേജിൽ പ്രൊവിഷണൽ ഇൻഡെക്സ് മാർക്ക് എന്ന ഈ ഒരു ലിങ്കിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻഡെക്സ് സ്കോർ എത്രയാണ് എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു വിദ്യാർത്ഥിക്ക് 288.33 ഇൻഡെക്സ് സ്കോർ ഉള്ളത്. BA SLP എന്ന കോഴ്സിലേക്ക് മാത്രം ഒരു ഇൻഡെക്സും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കോഴ്സിലേക്കും മറ്റൊരു ഇൻഡെക്സും ഇവിടെ കാണിച്ചിരിക്കുന്നത് കാണാം. പക്ഷേ രണ്ടിലും ഒരേ ഇൻഡെക്സ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ലഭിച്ച +2 സ്കോർ കൃത്യമായിട്ട് കാണാവുന്നതാണ്. അതിൽ നോർമലൈസ് ചെയ്തതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അതിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആ മെയിൽ ഐ ഡിയിലേക്ക് ഡീറ്റെയിൽസുകൾ സെൻഡ് ചെയ്ത് നൽകണം. നിങ്ങൾക്കുള്ള ഇൻഡെക്സ് പ്രകാരം റാങ്ക് ലിസ്റ്റിൽ എങ്ങനെയാണ് സ്ഥാനം ലഭിക്കുക എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്കുള്ള സ്ഥാനം തീരുമാനിക്കാനായി നിങ്ങൾക്കുള്ള ഇൻഡെക്സ് മാത്രമല്ല പരിഗണിക്കുന്നത്, മറ്റുള്ള ഓരോ കാര്യങ്ങളും എന്തൊക്കെയാണ് അതിലേക്കായി പരിഗണിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. ഹയർ സെക്കൻഡറി അതേപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയ്ക്ക് സെക്കൻഡ് ഇയറിൽ ലഭിച്ച സ്കോറാണ് ഇൻഡെക്സിലേക്ക് പരിഗണിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഓരോ സബ്ജക്റ്റിനും മാക്സിമം സ്കോർ 120 ആണ്. അതായത് പ്രാക്ടിക്കലും അതുപോലെ CE ഉൾപ്പെടെ 120 സ്കോർ വരും. അത് നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ 3 സബ്ജക്റ്റിലും കൂടി മാക്സിമം 360 ആണ് ഉണ്ടാവുക. ഈ ഒരു 360 ലഭിച്ചതിനെ 300 കൺവേർട്ട് ചെയ്താണ് ഇൻഡെക്സ് ആക്കി മാറ്റുന്നത്. അതെങ്ങനെ സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്യും എന്നതിന് 2 ഉദാഹരണങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ ഉദാഹരണത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് ടോട്ടൽ സ്കോർ ആയിട്ടുള്ള മാക്സിമം സ്കോർ ആയിട്ടുള്ള 360 തന്നെ ലഭിച്ചു. അതിനെ 1.2 കൊണ്ട് ഹരിച്ചപ്പോൾ 300 തന്നെ ഇൻഡെക്സ് വന്നു. രണ്ടാമത്തെ വിദ്യാർത്ഥിക്ക് 3 സബ്ജക്റ്റും കൂടി 324 ആണുള്ളത്. അതിനെ 1.2 കൊണ്ട് ഹരിച്ചപ്പോൾ ലഭിച്ചത് 270 ആണ്. അതാണ് ആ ഒരു വിദ്യാർത്ഥിക്കുള്ള ഇൻഡെക്സ്. അപ്ലൈ ചെയ്യുന്നവരിൽ ഒരേ ഇൻഡെക്സ് ഉള്ള നിരവധി വിദ്യാർത്ഥികളുണ്ടാവും. പക്ഷേ അവരെ അഡ്മിഷൻ നൽകുന്ന ആവശ്യത്തിലേക്ക് വ്യത്യസ്ത റാങ്കുകാരാക്കി മാറ്റേണ്ടതുണ്ട്. ഉദാഹരണമായി 270 ഇൻഡെക്സ് ഉള്ള കുറേ വിദ്യാർത്ഥികൾ ഉണ്ട് എന്ന് കരുതുക. അവരെ വ്യത്യസ്ത റാങ്കുകാർ ആക്കി മാറ്റാൻ വേണ്ടി അതിൽ ആർക്കാണ് കൂടുതൽ ബയോളജിക്ക് സ്കോർ ഉള്ളത് എന്നാണ് ആദ്യം നോക്കുക. ബയോളജിയിൽ സെക്കൻഡ് ഇയറിൽ ഉള്ള സ്കോർ മാത്രമാണ് നോക്കുക, ഫസ്റ്റ് ഇയറിലെ സ്കോർ പരിഗണിക്കുന്നതല്ല. അപ്പോൾ ബയോളജിയിൽ കൂടുതൽ സ്കോർ ഉള്ള ആൾ റാങ്കിൽ മുന്നിലെ സ്ഥാനത്തിലേക്ക് വരും, കുറവുള്ള ആൾ പിന്നിലെ സ്ഥാനത്തിലേക്ക് പോകുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ തമ്മിൽ ബയോളജിയിലും തുല്യമാണ് സ്കോർ ഉള്ളത് എങ്കിൽ കെമിസ്ട്രിയിൽ ആർക്കാണ് കൂടുതൽ സ്കോർ ഉള്ളത് എന്നാണ് പരിഗണിക്കുക. അപ്പോൾ കെമിസ്ട്രിയിൽ കൂടുതൽ സ്കോർ ഉള്ള ആൾ റാങ്കിൽ മുന്നിലേക്ക് പോകും. പിന്നെ കെമിസ്ട്രിയിലും തുല്യമാണ് ബയോളജിയിലും കെമിസ്ട്രിയിലും തുല്യമാണ് 2 വിദ്യാർത്ഥികൾക്ക് എങ്കിൽ പിന്നെ നോക്കുന്നത് ഫിസിക്സിൽ ആർക്കാണ് കൂടുതൽ സ്കോർ ഉള്ളത് എന്ന് നോക്കും. അതിൽ കൂടുതൽ സ്കോർ ഉള്ള ആൾ റാങ്കിൽ മുന്നിലേക്ക് വരും. പിന്നെയും തുല്യമാണ് എങ്കിൽ നോക്കുന്നത് ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും കൂടി ടോട്ടൽ മാർക്ക് പെർസെൻറ്റേജ് ആണ്. ടോട്ടൽ മാർക്ക് വരുന്നത് 1200 ആണ്. 6 സബ്ജക്റ്റും കൂടി 1200 വരും. അതിൽ ആർക്കാണ് കൂടുതൽ സ്കോർ ഉള്ളത് അവർക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെ സ്ഥാനം ലഭിക്കും. അത് കഴിഞ്ഞിട്ടും തുല്യമായിട്ട് വരികയാണ് എങ്കിൽ ആർക്കാണ് സെക്കൻഡ് ഇയർ ഇംഗ്ലീഷിൽ കൂടുതൽ സ്കോർ ഉള്ളത് എന്നാണ് നോക്കുന്നത്. പിന്നെയും തുല്യത വരികയാണ് എങ്കിൽ ആർക്കാണ് വയസ്സ് ഏജ് കൂടുതലുള്ളത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ് പരിഗണിക്കുക. അതായത് ഏജ് കൂടുതൽ ഉള്ളവന് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെ സ്ഥാനം നൽകും. ഇങ്ങനെ അപ്ലൈ ചെയ്ത എല്ലാ വിദ്യാർത്ഥികളെയും പരിഗണിച്ച് എല്ലാ വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാകും. ആ ഒരു റാങ്ക് ലിസ്റ്റിന് പറയുന്ന പേരാണ് സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് ലിസ്റ്റ്. പിന്നെയും റാങ്ക് ലിസ്റ്റുകളുണ്ട്. അതായത് ഓരോ റിസർവേഷൻ വിഭാഗത്തിനും കാറ്റഗറി റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കുന്നതാണ്. ഉദാഹരണമായി ഈഴവ, അതല്ലെങ്കിൽ മുസ്ലിം, അതല്ലെങ്കിൽ EWS SC ST. അതുപോലെ ഓരോ കാറ്റഗറി വിഭാഗത്തിനും റാങ്ക് ലിസ്റ്റുകൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്. അതാണ് കാറ്റഗറി റാങ്ക് ലിസ്റ്റ്. അതിൽ ആ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ് ഉണ്ടാവുക. റാങ്ക് ലിസ്റ്റ് വന്നാൽ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ തന്നെ അത് നൽകുന്നതാണ്. എല്ലാ വിദ്യാർത്ഥികളും അടങ്ങുന്ന വലിയ റാങ്ക് ലിസ്റ്റ് അവിടെ കാണാം. കൂടാതെ നിങ്ങൾക്കുള്ള റാങ്ക് നിങ്ങളുടെ വെബ്സൈറ്റ് ലോഗിനിൽ കയറിയാലും അറിയാൻ വേണ്ടി സാധിക്കും.
പിന്നെ പ്രിപ്പയർ ചെയ്യുന്ന റാങ്ക് ലിസ്റ്റിൽ മറ്റൊരു പ്രത്യേകതയുള്ളത് BA SLP എന്നൊരു കോഴ്സ് ഉണ്ട്, ബാച്ചിലർ ഓഫ് ഓഡിയോളജി ആൻഡ് സ്പീച്ച് ലാംഗ്വേജ് പത്തോളജി എന്ന കോഴ്സ്. അതിലേക്കായി മറ്റൊരു റാങ്ക് ലിസ്റ്റാണ് വരുന്നത്. കാരണം അതിൽ അപ്ലൈ ചെയ്യാനായി ബയോളജി പഠിക്കണമെന്ന് നിർബന്ധമില്ല, മറ്റ് കമ്പ്യൂട്ടർ സയൻസ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ബയോടെക്നോളജി തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾ പഠിച്ചവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് അതിലേക്ക് സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. പിന്നെ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നതിലേക്കുള്ള ഇൻഡെക്സിലേക്ക് CBSE ICSE പോലുള്ള സ്ട്രീമിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് അവർ ഓൾറെഡി തന്നെ അവരുടെ സ്കോറ്, സെക്കൻഡ് ഇയറിലെ സ്കോറ് 100 തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ അത് ഡയറക്റ്റ് ആയിട്ട് പരിഗണിക്കുന്നതല്ല, കുറച്ചധികം സങ്കീർണമായ ഒരു ഫോർമുല ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്കോർ നോർമലൈസേഷൻ പ്രൊസീജിയർ നടത്തപ്പെടുന്നുണ്ട്. എന്നിട്ടാണ് അവരുടെ ഇൻഡെക്സ് കണക്കാക്കുന്നത്. ഈ വർഷത്തെ LBS അഡ്മിഷനുമായി ബന്ധപ്പെട്ട് സംശയങ്ങളൊന്നുമില്ലാത്ത രീതിയിലുള്ള വീഡിയോകൾ ഈ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.